ടടൻ ടടാ. ഇതെന്താണ് സാധനം? സാംസങ് S23 അൾട്ര 2023 ഇറങ്ങിയ രാജാവ്, സാംസങ്ങിന്റെ രാജാവ്. അപ്പോൾ എന്തൊക്കെയാണ് ഈ ഫോണിലുള്ളത് നമുക്കൊന്ന് കാണണ്ടേ? സംഭവം പൊളിയാണ്, ഒരു രക്ഷയില്ല. അപ്പോൾ നമുക്ക് എന്താക്കാം, വീഡിയോ ഒന്ന് കാണാം, ഫോണിന്റെ പ്രത്യേകതകളെ കുറിച്ചൊന്ന് അറിയാം. ഓക്കെ, അപ്പോൾ ഓപ്പൺ ആക്കാൻ നോക്കുകയാണ്. ഇതാ ഓപ്പൺ ആക്കിയതാണ് ഓൾറെഡി, എന്നാലും ഞാൻ നിങ്ങൾക്ക് വേണ്ടി കാണിച്ചു തരികയാണ്. ഇതാണ് സാധനം. ഒരു രക്ഷയില്ല എന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ലാത്ത ഫോണാണ്. അപ്പോൾ ഫോണ് വാങ്ങി പണം കളഞ്ഞു എന്നുള്ള തമ്പനെയിലൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. പക്ഷെ അത് ഈ ഫോണാവില്ല കേട്ടോ, ഇത് ഞാൻ ഉപയോഗിച്ചതാണ്. അപ്പം ഇതിൻ്റെ എന്താ പറയുക, അത്രക്ക് ഫ്രണ്ട്ലി ആയിട്ടുള്ളൊരു ഫോണാണ്. അടിപൊളിയാണ് ഇതിൻ്റെ ക്യാമറ എന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ല. ഫോട്ടോ അതേപോലെ തന്നെ വീഡിയോ. ഇതിൻ്റെ ബാക്കിൽ എന്താ സ്റ്റിക്കർ കാണുന്നത് നിങ്ങൾ വിചാരിക്കുന്നില്ല? ഈ സ്റ്റിക്കറുകൾ ഇതൊക്കെ എന്താണെന്ന് വിചാരിച്ചാൽ, ഇതിൻ്റെ ഫ്രണ്ടിൽ ഞാൻ ഒരു സ്റ്റിക്കർ ഒട്ടിച്ചിട്ടുണ്ട്. ഈ സ്റ്റിക്കർ അടർന്നു പോകാണ്ടിരിക്കാൻ വേണ്ടി സെലോ ടാപ്പ് വെച്ചിട്ട് ഈ ബാക്കിലേക്ക് ഒരു സ്റ്റിക്കർ ഒട്ടിച്ചു കൊടുത്താൽ, കാരണം ഇതേറ്റ താഴെ വീണ് പോയി കഴിഞ്ഞാൽ പിന്നെ കഴിഞ്ഞ്. ഇതിൻ്റെ പോർട്രേറ്റ് വീഡിയോ ഒരു രക്ഷയില്ല, അടിപൊളിയാണ് പോർട്രേറ്റ് വീഡിയോ. പിന്നെ മെയിൻ ക്യാമറയിലുള്ള വീഡിയോ, നോർമൽ വീഡിയോ ക്ലാരിറ്റി എങ്ങനെ ഉണ്ട് എന്നുള്ളത് നിങ്ങൾക്ക് അറിയണമെന്നുണ്ടെങ്കിൽ ഞാൻ എന്താക്കിയിട്ടുണ്ട്, എൻ്റെ ചാനലിൽ ഡിസ്ക്രിപ്ഷനിൽ, ഇതേ വീഡിയോൻ്റെ ഡിസ്ക്രിപ്ഷനിൽ ഞാൻ എന്താക്കാം, അതിൻ്റെ ഒരു വീഡിയോ എടുത്തിട്ടുണ്ട്, ദുബായ് മാൾ എന്നുള്ള, അത് നിങ്ങൾക്ക് കാണാം. അതേപോലെ തന്നെ കമൻറ്റ് ബോക്സിൽ ഞാൻ പിൻ ചെയ്യാം. അപ്പോൾ ഫോൺ ഉപയോഗിച്ചിട്ടുള്ള അഭിപ്രായം പറയാം. ഭയങ്കര എക്സ്പെൻസീവ് ആണ് ഫോണ്, പക്ഷെ ഇതെൻ്റെ കയ്യിൽ കിട്ടിയതാണ്. വലിയ ആഗ്രഹം ഉണ്ടായിരുന്നു ഇതേപോലത്തെ ഒരു ഫോൺ വാങ്ങാൻ, പ്രത്യേകിച്ച് ഒരു വ്ളോഗൊക്കെ ചെയ്യാൻ, നമുക്ക് ട്രാവൽ വ്ളോഗൊക്കെ ചെയ്യണമെന്ന് താല്പര്യം ഉണ്ടെങ്കിൽ അടിപൊളി ഫോണാണ്. ഒരു ക്യാമറ വേണ്ട, അത്രക്ക് ഉപകാരപ്പെടുന്ന ഫോണാണ്. ഭയങ്കര വിലയുണ്ട്. നമുക്ക് എന്താക്കാം, ഇതൊന്ന് ഓണാക്കാം. ഇതിന്റെ മുകളിൽ ഫിംഗർ പ്രിന്റ് ഒക്കെ നിങ്ങൾ കാണുന്നുണ്ട്. അതെന്താ വിചാരിച്ചാൽ സ്റ്റിക്കർ ഒട്ടിച്ചാണ്. സ്റ്റിക്കർ ഇല്ലാതെ ഈ ഫോൺ യൂസ് ചെയ്യാൻ പറ്റില്ല. ഓണായി വരുന്നുണ്ട്, നമുക്ക് കാണാം. വെയിറ്റ്. അപ്പോൾ സാധനം ഓണായിട്ടുണ്ട്. ഇതാണ് സാധനം. അടിപൊളി സ്മൂത്താണ്, ക്യാമറ വർക്കിംഗ് ഒക്കെ അടിപൊളിയാണ്. പിന്നെ ഇതിൻ്റെ സ്റ്റോറേജ് എൻ്റെ കയ്യിലുള്ളത് 1 TB ആണ്, 1000 GB ആണ് ഇതിൻ്റെ സ്റ്റോറേജ്. ആൻഡ്രോയിഡ് 13 നടക്കുന്നത്, ഇപ്പോൾ 5.1 വേർഷനാണ്. അപ്പോൾ ഫോണ് ഒരു രക്ഷയില്ല. നമുക്ക് ഒരു DSLR ക്യാമറ, വില കൂടിയ ഒരു DSLR ക്യാമറയുടെ ഉപയോഗം ഈ ഒരു ഫോൺ കൊണ്ടുണ്ടാവും. പിന്നെ എല്ലാ ആളുകളും പറയും ഐഫോൺ ആണ് ബെറ്റർ. ഐഫോൺ നമുക്ക് യൂസ് ചെയ്യാൻ, സാധാരണക്കാരായിട്ടുള്ള ആളുകൾ, എന്നെ പോലെയുള്ള ആളുകൾക്കൊന്നും ഐഫോൺ യൂസ് ചെയ്യാൻ കഴിയില്ല. കാരണം നമുക്ക് അറിയില്ല, ഐഫോണിൻ്റെ സെറ്റിങ്സും കാര്യങ്ങളൊന്നും അറിയില്ല. പിന്നെ ഒരുവിധം ആപ്ലിക്കേഷനുകളൊക്കെ നമ്മൾ എന്താക്കണം, പണം കൊടുത്ത് വാങ്ങണം. പക്ഷേ ഇതാവുമ്പോൾ, ആൻഡ്രോയിഡ് ആവുമ്പോൾ നമുക്ക് ക്യാപ് കട്ടോ ഏത് ആപ്ലിക്കേഷൻ ആണെങ്കിലും എന്താക്കാം, ഫ്രീ ആയിട്ട് പ്ലേ സ്റ്റോറിൽ ഡൗൺലോഡ് ചെയ്തെടുക്കാൻ പറ്റും. പിന്നെ സേഫ്റ്റീൻ്റെ കാര്യം, സേഫ്റ്റിയൊക്കെ ആദ്യമായിരുന്നു ആൻഡ്രോയിഡിന് പ്രശ്നം. ഇപ്പോൾ എല്ലാ ഫോണിനും സേഫ്റ്റിയൊക്കെ ഹാക്ക് ചെയ്യണമെന്ന് വിചാരിച്ച ആൾക്കാർക്കൊക്കെ ഏത് ഫോണിൽ വേണമെങ്കിലും ഹാക്ക് ചെയ്യുകയൊക്കെ ചെയ്യാം. അപ്പോൾ ഫോണ് നമുക്ക് എന്താ പ്രശ്നം എന്ന് വിചാരിച്ചാൽ പണം, വലിയ പണമാണ്. അപ്പം എനിക്ക് എന്താ പറയുക, ഒരു സർപ്രൈസായിട്ട് കിട്ടിയ ഒരു സാധനമാണ്. അപ്പം അതുകൊണ്ട് തന്നെ ആഗ്രഹിച്ച ഒരു സാധനമാണ്. ഒരു രക്ഷയില്ല. പ്രത്യേകിച്ച് ഞാൻ നാട്ടിലൊക്കെ പോകാനിരിക്കുകയാണ്. അപ്പം നാട്ടിൽ പോയിട്ട് ഒരു ട്രാവൽ വ്ളോഗൊക്കെ ചെയ്യണം എന്നുണ്ടെങ്കിൽ ഇതേപോലെയുള്ളൊരു ഫോണ് കയ്യിലുണ്ടെങ്കിൽ സംഭവം പൊളിക്കും. ഒരു രക്ഷയില്ലാത്ത ക്യാമറയാണ്. ക്യാമറ എന്ന് പറഞ്ഞാൽ ശരിക്കും നമ്മൾ അത്ഭുതപ്പെടുത്തും. 200 മെഗാ പിക്സലൊക്കെ ഒരു ഫോട്ടോ 34-35 MB സൈസ് വരുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് സൈസ് കുറച്ച് കൂടുതലാണ്, പക്ഷെ ക്ലാരിറ്റി അത്രക്ക് ക്ലാരിറ്റിയാണ്. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ കാണുന്ന ആളുകൾ ഇതിൻ്റെ നോർമൽ വീഡിയോ ക്ലാരിറ്റി, എഡിറ്റോ സംഭവങ്ങളോ ഒന്നുമില്ലാത്ത നോർമൽ വീഡിയോ ക്ലാരിറ്റി, അതിൽ ഞാൻ ബാക്ക്ഗ്രൗണ്ടിൽ ഒരു മ്യൂസിക് കൊടുത്തിട്ടുണ്ട് എന്നല്ലാതെ നോർമൽ വീഡിയോ ക്ലാരിറ്റി അറിയണമെന്നുണ്ടെങ്കിൽ ഞാൻ നമ്മളെ കമൻറ്റ് ബോക്സിലും ഡിസ്ക്രിപ്ഷനിലും ഞാൻ ഇതിൽ നിന്ന് എടുത്ത വീഡിയോ ഉണ്ട്, ദുബായ് മാളിൽ നിന്ന് എടുത്ത വീഡിയോ, അതൊന്ന് കയറി നിങ്ങൾ കാണുക. അത് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇതിൻ്റെ ക്യാമറയുടെ ക്ലാരിറ്റി ഏകദേശം മനസ്സിലാവും.
ഒരു രക്ഷയില്ലാത്ത ക്ലാരിറ്റിയാണ്. പിന്നെ ഇതിന്റെ എടുത്തു പറയേണ്ട ഒരു സംഭവം എന്താന്ന് വിചാരിച്ചാൽ ഇതിന്റെ ഡിസ്പ്ലേ എന്താ പറയുക, നമ്മൾ സിനിമയൊക്കെ കാണുമ്പോൾ 8K ഏതെങ്കിലുമൊക്കെ വീഡിയോ കാണുകയാണെങ്കിൽ ഒരു രക്ഷയില്ലാത്ത ക്ലാരിറ്റിയാണ്. പിന്നെ അതേപോലെ ബാറ്ററി ബാക്കപ്പ് എങ്ങനെ ആയാലും ഒരു ദിവസം ഇതിന്റെ ബാറ്ററി കിട്ടുന്നുണ്ട്. നമ്മൾ എങ്ങനെ യൂസ് ചെയ്താലും ഡാറ്റ യൂസ് ചെയ്താലും എന്തൊക്കെ കളി കളിച്ചാലും ഒരു ദിവസം ഇതിന്റെ ബാറ്ററി സുന്ദരമായിട്ട് കിട്ടും. പിന്നെ സാധാരണ ഒരുവിധം ഫോണിന്റെ ഒക്കെ പ്രശ്നം എന്താണെന്ന് വിചാരിച്ചാൽ ബാക്കിൽ നമ്മൾ തൊടുന്ന സമയത്ത് ബാക്കിലൊക്കെ ഫിംഗർ പ്രിന്റ് അടയാളങ്ങളൊക്കെ വരും. പക്ഷെ ഇതിന്റെ മെറ്റൽ അങ്ങനെയാണ് കൊടുത്തത്, ഒരു മാറ്റ് ഡിസൈനാണ്. അതുകൊണ്ട് തന്നെ ഫിംഗർ പ്രിന്റ് കാര്യങ്ങളൊന്നും ഇതിൽ നമുക്ക് കാണൂല. പിന്നെ വളരെ സൂക്ഷിക്കണം, ശ്രദ്ധിക്കണം. ഇത് ഉപയോഗിക്കുന്ന ആളുകൾ, വാങ്ങുന്ന ആളുകൾ കവർ ഇല്ലാതെ ഈ ഫോൺ യൂസ് ചെയ്യാൻ പാടില്ല. കാരണം വീണ് പോയി കഴിഞ്ഞാൽ കഴിഞ്ഞ്, ഡിസ്പ്ലേ മാറ്റാനൊക്കെ വലിയ പൈസ വരും. അപ്പൊ ഇതേപോലത്തെ ഒരു കവർ വാങ്ങിയിടുക. അപ്പൊ പ്രത്യേകം പറയാണ്, വ്ളോഗ് ചെയ്യാൻ താല്പര്യമുള്ള ആളുകൾക്കൊക്കെ ഏറ്റവും ഉപകാരപ്പെടുന്ന ഒരു ഫോണാണ് ഈ സാധനം. ഇത് കില്ലറാണ്. ഇതിനോട് വെല്ലാൻ പറ്റിയ ഒരു ഫോൺ ഇതുവരെ ഇറങ്ങിയിട്ടുണ്ടോ എന്നുള്ളത് സംശയമാണ്. കാരണം അത്ര അടിപൊളിയാണ്. അടിപൊളി എന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ലാത്ത ഫോണാണ്. എല്ലാ കാര്യങ്ങളെ കൊണ്ടും പെർഫോമൻസ് പൊളിയാണ്. കിടുക്കാച്ചിയാണ്. അതേപോലെ തന്നെ ഡിസ്പ്ലേ, ബാറ്ററി ബാക്കപ്പ്, ക്യാമറ ഒക്കെ അടിപൊളിയാണ്. പിന്നെ iPhone 14 Pro Maxും ഇതുമായിട്ട് കമ്പയർ ചെയ്യുന്ന വീഡിയോ ഒക്കെ നമ്മൾ ഇഷ്ടം പോലെ കണ്ടിട്ടുണ്ട്. അതിലൊക്കെ ഇത് പിന്നിലാണ് അവർ പറയുന്നത്. പക്ഷെ എന്താണെന്നറിയില്ല. പക്ഷെ പോർട്രേറ്റ് വീഡിയോ, അതേപോലെ തന്നെ ക്യാമറ, ഫോട്ടോ, 200 MP ഫോട്ടോ ഒക്കെ ഒടുക്കത്തെ ക്ലാരിറ്റിയാണ്. നമ്മളിങ്ങനെ ശരിക്കും സൂം ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ അത്രക്ക് മൈന്യൂട്ടായിട്ടുള്ള ചെറിയ പോയിന്റുകൾ വരെ, ഓരോ രോമങ്ങളും വരെ എടുത്തു കാണിക്കും. അത്രക്ക് ക്ലാരിറ്റി ഉള്ള സാധനമാണ്. അപ്പോൾ ഒരു രക്ഷയില്ലാത്ത സാധനമാണ്. അതാണ് ഈ 2023 ഇറങ്ങിയ സാംസങ് S23 അൾട്ര കിങ്.